ഹായ് ഓൾ, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ഐസ്ക്രീമാണ്, സ്പാനിഷ് ഡിലൈറ്റ്. അപ്പോൾ നമുക്കിപ്പം മാർക്കറ്റിൽ പല ബ്രാൻഡുകളിൽ സ്പാനിഷ് ഡിലൈറ്റ് വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ റെസിപ്പി എന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഒരു കപ്പ് പാലിൽ 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഒരു 10 മിനിറ്റെങ്കിലും തിളപ്പിച്ച് നന്നാക്കി ഒന്ന് കുറുക്കിയെടുത്തിട്ട്, ഒരു കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ പരുവ അത്ര കട്ടിയാവണ്ട, പക്ഷെ നന്നായിട്ടൊന്ന് കുറുക്കി മാറ്റി വെക്കണം. ഈ സ്റ്റെപ്പിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്കും ചേർത്ത് കൊടുക്കാവുന്നതാണ്. കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ പാൽ ഇതേപോലെ പഞ്ചസാര ചേർത്ത് തിളപ്പിച്ച് കുറുക്കിയെടുത്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് ഐസ്ക്രീമിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നട്ട്സ് കാരമലൈസ് ചെയ്ത് മാറ്റി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാനിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് ഷുഗർ ചേർത്തിട്ട് ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എപ്പോഴും അങ്ങനെ ഇളക്കി കൊടുക്കേണ്ട, ഒന്ന് ഇളക്കാതെ വെച്ചിരുന്നാൽ പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ട് നല്ലൊരു ബ്രൗൺ കളറായിട്ട് വരും. ആ ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ എന്ത് നട്ട്സാണുള്ളത് അതെല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ കാരമലൈസ് ഷുഗറിൽ നന്നായിട്ട് കോട്ടായതിനു ശേഷം നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് ഒരു അലുമിനിയം ഫോയിലിൽ ഒന്ന് പരത്തിയിട്ട് കൊടുക്കണം. എന്നാലേ നമുക്കത് ഐസ്ക്രീമിൽ ഇടാൻ നേരത്ത് നന്നായിട്ടൊന്ന് വേർപെടുത്തിയെടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എല്ലാം കൂടെ കട്ട പിടിച്ച് കിടക്കും. ഇനി നമുക്ക് ഐസ്ക്രീമിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് നോക്കാം. അപ്പോൾ നേരത്തെ നട്ട്സ് കാരമലൈസ് ചെയ്ത സെയിം പാത്രത്തിൽ തന്നെ ഞാൻ വീണ്ടും ഒരു 3 സ്പൂണ് ഷുഗർ ഇട്ടിട്ട് കാരമലൈസ് ചെയ്യണം. അത് നന്നായിട്ട് പഞ്ചസാര ബ്രൗൺ കളറായി വന്നതിൻ്റെ ശേഷം നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ പഞ്ചസാര എല്ലാം നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ബട്ടറും പഞ്ചസാരയും കൂടി നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഇനി നമ്മൾ ബട്ടർ ചേർത്തിട്ട് നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, എന്നാലേ നമുക്കിത് ശരിക്കും മിക്സായി കിട്ടുള്ളൂ. ഇത് ഇനി ഇതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് 1 കപ്പ് അളവിൽ ക്രീം ചേർക്കണം. ഒന്നുകിൽ ഫ്രഷ് ക്രീം അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീം ഏതായാലും ചേർക്കാം. ഞാനിപ്പോൾ 1 കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ക്രീം ചേർത്താൽ നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഷുഗറൊക്കെ ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കുന്നതൊക്കെ അതേപോലെ ഉണ്ടാവും. അത് കുഴപ്പമില്ല, നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്താൽ കുറച്ച് സമയം കൊണ്ട് തന്നെ എല്ലാം നല്ല പോലെ മിക്സായി വരും. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പാലും പഞ്ചസാരയും ചേർത്തുള്ള ആ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി വേണമെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ ഫ്ലെയിമിലിട്ടാൽ മതി. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് 1/2 സ്പൂണ് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും പിന്നെ 1 സ്പൂണ് ബൂസ്റ്റ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് മധുരം ബാലൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ 1 നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 1/2 ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതേപോലെ 1 ടീസ്പൂണ് ബൂസ്റ്റ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ തീ ഓഫ് ചെയ്താൽ ചിലപ്പോൾ ഇങ്ങനെ കട്ട പിടിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓൺ ആക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, എല്ലാം നന്നായിട്ട് മെൽറ്റ് ചെയ്ത് കിട്ടും. ഇനി നമുക്ക് അടുത്തതായിട്ട് 1 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ട് നമുക്ക് ബ്ലെൻഡറിലിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നമുക്ക് എഗ് ബീറ്റർ വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇതേപോലെ മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ അടിക്കുന്നതിന് മുമ്പ് മിക്സിയുടെ ജാറ് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. നമ്മൾ കേക്കിനൊക്കെ ക്രീം ചെയ്യുന്ന പോലെ തന്നെ ജാറൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ട് വേണം അടിച്ചെടുക്കാൻ. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ കാരമലൈസ് ചെയ്തുള്ള ഷുഗറും ബൂസ്റ്റും കോഫി പൗഡറും പാലൊക്കെ ചേർത്തിട്ടുള്ള ആ മിക്സും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതേപോലത്തെ ഒരു നല്ല ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ ഒഴിച്ചിട്ട് നമുക്ക് ഫ്രീസറിൽ വെച്ച് ഫ്രീസ് ചെയ്തെടുക്കണം.
അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നട്ട്സും കൂടി ചേർത്താണ് ഫ്രീസറിൽ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നട്ട്സ് ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം 1 മണിക്കൂർ ഫ്രീസറിൽ വെച്ചതിന് ശേഷം നമുക്ക് ഒന്നും കൂടി പുറത്തെടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് വീണ്ടും ഫ്രീസറിലേക്ക് തന്നെ വെച്ചു കൊടുക്കണം. അപ്പോൾ 1 മണിക്കൂറിൻ്റെ ശേഷം പുറത്തെടുത്തിട്ടുള്ളതാണിത്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് ഇതിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അത് കുറച്ചും കൂടി ടേസ്റ്റ് കൂടാനും പിന്നെ നമ്മളിത് സെർവ് ചെയ്യുമ്പോൾ നല്ലൊരു ഭംഗിയാണ് ചോക്ലേറ്റ് ഇങ്ങനെ ഇടയിൽ കിടക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചോക്ലേറ്റ് സിറപ്പ് ഇങ്ങനെ മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ നമുക്കിങ്ങനെ ചെറുതായിട്ടൊന്ന് ഡിസൈൻ ആക്കി വെക്കാം. അപ്പോൾ ഉള്ളിലൊക്കെ ഇങ്ങനെ ചെറിയ വരകളായിട്ട് ഇറങ്ങി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ റെഡിയാക്കിയതിന് ശേഷം നമുക്ക് ഇത് ഫ്രീസറിൽ ഒരു 10 hours എങ്കിലും വെച്ചാലേ നല്ലൊരു ഐസ്ക്രീമിൻ്റെ ആ ഒരു കറക്റ്റ് രീതിയിൽ വരുള്ളൂ. അപ്പോൾ ഒന്നുകിൽ ഓവർ നൈറ്റ് വെക്കാം, അല്ലെങ്കിൽ ഒരു 10 hours എങ്കിലും നിങ്ങളിത് ഫ്രീസറിൽ തന്നെ വെച്ചിരിക്കണം. നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സ്പാനിഷ് ഡിലൈറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നമ്മൾ സാധാരണ കഴിക്കുന്ന ഐസ്ക്രീമിൻ്റെ ആ ടേസ്റ്റ് ഒന്നുമല്ല. കോഫി പൗഡറും ബൂസ്റ്റും കാരമലൈസും ഒക്കെ ആയിട്ട് നമ്മൾ ബട്ടർ സ്കോച്ചിൻ്റെ ടേസ്റ്റും അല്ല. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്, വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് റെഡിയാക്കി നോക്കണം. അപ്പോൾ നിങ്ങളിത് സെർവ് ചെയ്യുന്ന ടൈമിൽ ഇതിൻ്റെ മുകളിൽ ഇതേപോലെ കുറച്ച് നട്ട്സും പിന്നെ ചെറി ടൂട്ടി ഫ്രൂട്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റി ആയിരിക്കും, കാണാൻ നല്ല കളർഫുൾ ആയിരിക്കും. എന്തെങ്കിലും പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഡെസേർട്ടാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും, പിന്നെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും ഇതിൻ്റെ ടേസ്റ്റ്. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് നല്ലതായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.